വെൽക്കം ബാക്ക് ഗൈസ്. ഇന്ന് ഞാൻ മസാല ദോശയുടെ മേലെ പരത്തുന്ന ആ ഒരു ചോന്ന ചമ്മന്തിയിലെ അതിൻ്റെ റെസിപ്പിയാണ് പറയുന്നത്. അതിനായി രണ്ട് ചോന്നുള്ളിയും നാല് വെളുത്തുള്ളിയും ഒരു തക്കാളിയും കുറച്ച് മല്ലിയിലയാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇനി പാനിൽ നമ്മൾ എള്ളെണ്ണ ഒഴിച്ചിട്ട് അതിൽ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ആദ്യം ഇടുക, ഒപ്പം രണ്ട് കറിവേപ്പും. എന്നിട്ട് അത് നന്നായി ഒന്ന് സോട്ട് ചെയ്ത് എടുക്കുക. അതിനുശേഷം അതിലേക്ക് തക്കാളി ഇടുക. തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്നുണ്ട്, വലിയ പീസസായിട്ട് നമുക്കിതിൽ അരിഞ്ഞിടാവുന്നതാണ്. നമുക്ക് ഫുള്ളി നന്നായി വേവേണ്ട ആവശ്യമില്ല, എന്നാൽ അതിൻ്റെ ഒരു പച്ചമണം പോകാം അത്രമാത്രം. രണ്ട് ടീസ്പൂൺ കപ്പലണ്ടിയും ഒരു ടീസ്പൂൺ ഉള്ളതാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് അനുസരണം ഉപ്പിടുക. ഇതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിൽ തേങ്ങ ഇടണം. തേങ്ങ ഇടുന്ന വീഡിയോ ഇതിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, നിങ്ങൾ തേങ്ങ ഇടണം. തേങ്ങ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി, ആവശ്യത്തിന് കുറച്ച് കായത്തിൻ്റെ പൊടി ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി എല്ലാം കൂടെ യോജിപ്പിച്ച് എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ശർക്കരയുടെ പൊടി ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു സ്പൂണിൻ്റെ അളവിനാണ് ഞാൻ ശർക്കരയുടെ പൊടി ആഡ് ചെയ്തത്. ഒപ്പം മല്ലിയിലയും. മല്ലിയില ലാസ്റ്റ് ഇടുന്നത് അതിൻ്റെ ഫ്ലേവർ മൊത്തം അതിൽ ഇൻക്ലൂഡായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, അപ്പം അതിൻ്റെ ഫ്ലേവേഴ്സ് കിട്ടില്ല നമുക്ക്. എന്നിട്ട് ഇതൊക്കെ ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്തത് മിക്സിയിലിട്ട് അരച്ചിട്ട് കൊണ്ടുവരിക. അരച്ച് കൊണ്ടുവന്നത് ആ സെയിം പാനിൽ തന്നെ ഒഴിച്ച് ഒന്ന് നന്നായി തിളപ്പിച്ച് ഒന്ന് ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റിച്ചെടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണല്ലോ അരക്കണത്, അപ്പോൾ അത് നന്നായി വറ്റിച്ചെടുക്കുക. എന്നിട്ട് 1.5 ടീസ്പൂൺ കശ്മീരി ചില്ലിയും 1 ടീസ്പൂൺ സാദാ ചില്ലിയും പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവിന് അനുസരണം മിളക് പൊടി മാറ്റാം, അല്ലെങ്കിൽ തോക്കമിളക് വറുത്തിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എരിവിൻ്റെ അളവിനാണ് മിളക് പൊടി ചേർക്കേണ്ടത്. അത് നന്നായി തിളച്ച് കുറുകി അതിൻ്റെ കളറൊക്കെ പെർഫെക്റ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോർ ചെയ്യാൻ വയ്ക്കാം. സ്റ്റോർ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു 8 കണ്ടെയ്നറിൽ വെള്ളമില്ലാണ്ട് അത് സ്റ്റോർ ചെയ്ത് അതിൻ്റെ മേലെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഇവിടെ ഞാൻ ഒഴിച്ചിരിക്കുന്ന എള്ളിൻ്റെ എണ്ണ അത് ഒഴിച്ച് നമുക്ക് 1 ആഴ്ച വരെ ഇത് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. വെച്ചുണ്ടാക്കുന്ന ദോശയുടെ റെസിപ്പി ഉടൻ വരുന്നതാണ്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.